എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് എല്ലാ ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇറങ്ങണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതിപ്പോൾ നമ്മുടെ കാർഗർ തന്നെയാണ്, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ പൻവേൽ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നാട്ടിലേക്ക് വരാൻ മെയിനായിട്ട് വേണ്ടത് ജാഗ്രതാ പാസ് ഞങ്ങൾ ഓൺലൈൻ തന്നെ ബുക്ക് എടുത്തിരുന്നു. ചെയ്യാത്തവർക്ക് അവിടെ ചെന്നിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താലും മതി. നമ്മൾ സ്റ്റേഷനിൽ എവിടേക്ക് പോകണമെന്ന് വെച്ചാൽ അവിടെ എത്തുമ്പോൾ ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. മുന്നേ ഫില്ല് ചെയ്യുന്നതാവും നല്ലത്. അപ്പോൾ നമുക്ക് ഒരു ഫോം ഫുള്ള് ഫില്ല് ചെയ്യാൻ നിൽക്കേണ്ടി വരില്ല അവിടെ ചെന്നിട്ട്. അങ്ങനെ നമ്മളത് മാത്രമേ എടുത്തിട്ടുള്ളൂ, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ജാഗ്രതാ പാസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കോപ്പിയൊക്കെ എടുത്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. ഇത് റോട്ടിലൊന്നും ഒരു മനുഷ്യനില്ല. ഇവിടെ നല്ല കുറച്ചൊക്കെ വണ്ടികളൊക്കെ ഓടുന്നതാണ്. ഇന്നിപ്പോൾ ഇതൊന്നും കാണുന്നൊന്നുമില്ല. രാവിലെ തന്നെയല്ലേ, രാവിലെ എന്ന് പറഞ്ഞാൽ 10 മണി 10:30 ആയിട്ടുണ്ട് കേട്ടോ. കാർഗർ അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. പക്ഷെ എത്ര അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാലും നമ്മുടെ നാടനല്ലേ ഒരു സുഖം. നാട്ടിലേക്ക് പോകുന്ന കാരണം അതിൻ്റെ ത്രില്ലടിച്ചിരിക്കുക പിള്ളേരൊക്കെ. അങ്ങനെ നമ്മൾ യാത്ര തുടരണം കേട്ടോ. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഭയങ്കര ഒരു സുഖം ഉണ്ടായി. ഇപ്പം എത്ര നാളായി, 2-3 മാസത്തോളം, 3 മാർച്ചൊക്കെ തുടങ്ങി നമ്മളിങ്ങനെ ഉള്ളിലിരിക്കുന്നതല്ലേ. അതിനിടയ്ക്ക് ഒരു പ്രാവശ്യം 2 പ്രാവശ്യം ഒരു കടയിൽ പോയിരിക്കുന്നത്. പിന്നെ ഒന്നും പുറത്തിറങ്ങിയിട്ടേ ഇല്ല. നമ്മൾ ബിൽഡിങ്ങിൻ്റെ താഴെ വരെ പോകുന്നില്ല. അങ്ങനെ ഇരുന്നിരുന്ന് എന്താ പറയുക, തലയ്ക്കൊക്കെ ഒരു മരവിപ്പ് പോലെയായി. ആദ്യം നല്ല രസം തോന്നിയിരുന്നു. ചീട്ടുകളിയും പിന്നെ കൗടി കളിക്കും അങ്ങനെയൊക്കെ ഇരുന്ന് നേരം പോയി. പിന്നെ ഇപ്പം ലാസ്റ്റായപ്പോൾ മടുപ്പായി. ഏട്ടനാഞ്ച കടയിൽ പോകുന്നുണ്ട്, അങ്ങനെയായി. അതേ നമ്മളൊരു പരിചയമുള്ള അങ്കിളിൻ്റെ കാറിലാണ് കേട്ടോ പോണ്. അത് കാരണം അത്ര ടെൻഷനില്ലാണ്ട് പോകുന്നു. അതേ പൻവേൽ സ്റ്റേഷനാണ്. ഇവിടെ അധികം ചെക്കിങ് ഒന്നുമില്ല. ഇപ്പം നമ്മൾ ടെമ്പറേച്ചർ ഒന്ന് നോക്കുന്നുണ്ട് അവിടെ ഒരു പോലീസുകാരൻ. പിന്നെ പാസ്സൊക്കെ നമ്മളൊന്ന് കാണിച്ചു കൊടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. നമ്മളൊരു കൂലീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഈ വണ്ടിയിലിരിക്കുന്നത് നമ്മുടെ ലഗേജ് ആണ് കേട്ടോ. കുറേ ലഗേജ് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം നാട്ടിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ലഗേജ്. ഇത് നമ്മുടെ ഫാമിലി ഫ്രണ്ടൊക്കെയാണ്. അവർ നാട്ടിലേക്ക് ഷിഫ്റ്റാണ്. അത് കാരണം അവർക്ക് കുറേ ലഗേജൊക്കെ ഉണ്ടായിരുന്നു. അവർ തിരുവനന്തപുരംകാരാണ് കേട്ടോ. നമ്മുടെ ബിൽഡിങ്ങിന് 2 ബിൽഡിംഗ് അപ്പുറമാണ്. പൻവേൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം സമയം ഒരു 11:30 ആയിട്ടുള്ളൂ കേട്ടോ. നമ്മളോട് 1.5 മണിക്കൂർ മുന്നേ റിപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. കാരണം അത്ര വലിയ ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വന്ന വണ്ടി ഇപ്പോൾ മംഗളിനിട്ട നാട്ടിൽ നിന്ന് വന്ന വണ്ടിയാണ്. അതിലും ഇപ്പോൾ സീറ്റുകളൊക്കെ കാലിയാണ്, ഏതാനും കാലിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ 12:55 നമ്മുടെ വണ്ടി ട്രെയിൻ വരുള്ളത്. അവരവിടെ ഇരിക്കണം. ട്രെയിനിൽ കയറി നമ്മുടെ തൊട്ട് അപ്പുറത്തൊക്കെ ആൾക്കാരുടെ തൊട്ടപ്പുറത്ത് ഇതിലുണ്ട് കുറച്ച് പേര്. നല്ല അധികം ആൾക്കാരെന്ന് പറയാനൊന്നുമില്ല, തിക്കും തിരക്കൊന്നും ഇല്ല. നമ്മുടെ സൈഡ് സീറ്റിലൊരു പെൺകുട്ടി ഉണ്ട്. വേറെ ആരും അങ്ങനെ ഇല്ല നമ്മുടെ ഇതില്. എല്ലാരും തൊട്ടിരിക്കുമ്പോ കാണുമ്പോ ഭയങ്കര ഒരു ഇത് അച്ചീവായിട്ട്.
ഇതേ കണ്ടോ, ഈ സ്റ്റേഷനുകളൊക്കെ കാലിയാണ് കേട്ടോ, ഒരാളില്ല. ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. ഒരൊറ്റ ആളില്ല. അങ്ങനെ കാലിയായിട്ട് സ്റ്റേഷനൊന്നും കണ്ടിട്ടേ ഇല്ല. പുറത്തേക്ക് നോക്കിയിരിക്കുക, നല്ല പച്ചപ്പാണ്. മഴക്കാലമായതുകൊണ്ട് ഇങ്ങനെ പച്ചിച്ചെടുക്കണം. കണ്ടാവും നല്ല കൃഷി സ്ഥലങ്ങളും പാടങ്ങളൊക്കെ ആയിട്ട്. അവിടെയൊക്കെ ഞാറിട്ടുള്ളൂ. ഈ സമയത്താണ് ഞാറിടുന്നു തോന്നുന്നു. വെള്ളം കയറാത്ത സ്ഥലങ്ങളായിരിക്കും. അത് കാരണം ഇപ്പൊ ഞാറൊക്കെ ഇട്ട് നമ്മുടെ അവിടെ കാണാത്തൊരു കാഴ്ച കാണാം. നമ്മുടെ അവിടുത്തെ ഇപ്പൊ കാളകളുണ്ട്, പൂട്ടലൊക്കെ ഇല്ലല്ലോ. ഇവിടെ കാളകളാണ് എല്ലാം ഉഴുന്നത്, നിലൊക്കെ ഉഴുന്നത്. അങ്ങനെ ഒരു നല്ലൊരു കാഴ്ച കണ്ടു. ശരിക്കും മഹാരാഷ്ട്രയുടെ ഭാഗം തന്നെയാണ് ഇതൊക്കെ. എല്ലായിടത്തും ഞാറ് ഇട്ടിരിക്കണം. കുറെ പേര് ഞാറ് നടുന്നതും ഒക്കെ കാണാട്ടോ. ഇപ്പൊ ഫോണിൽ എടുക്കുന്നതുകൊണ്ട് നമുക്ക് സൂം ചെയ്ത് എടുക്കാൻ പറ്റില്ല. നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ടായി ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടായിരുന്നു. ഇത് നല്ല ഭംഗിയുണ്ടായി കാണാനായിട്ട് ഈ വെള്ളച്ചാട്ടം. ഇപ്പൊ നമ്മള് രാത്രിയിലേക്ക് കഴിക്കാനായിട്ട് ആലു പൊറോട്ടയാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അധികം സാധനങ്ങൾ പാത്രങ്ങൾ എടുത്ത് നിരത്തണ്ടല്ലോ, പിന്നെ അത് കഴുകാൻ നടക്കാൻ ബുദ്ധിമുട്ടല്ലേ. ഈ ഒരു അവസ്ഥയെ കാരണല്ലേ ഞങ്ങൾ ചോറും കറികളൊക്കെയാണ് കൊണ്ടുവരാറ്. ആലു പൊറോട്ട അതായത് പിള്ളേര് സോസൊക്കെ കൂടിയിട്ടാണ് തിന്നുന്നത്. ആലു പൊറോട്ട ആകുമ്പോ വെറുതെ കഴിക്കാലോ. നമ്മളത് അത് കഴിഞ്ഞ് രാവിലത്തെ എടുത്തിരിക്കുന്നത്. രാവിലെ നാസ്ത കഴിക്കുന്നതാണിത്. ഞാൻ ചപ്പാത്തിയും തക്കാളി ചമ്മന്തിയാണ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലേക്ക്. അത് അങ്ങനെ തക്കാളി ചമ്മന്തി ഉണ്ടാക്കി കൊണ്ടുവന്നാൽ 2 ദിവസം വരെ നമ്മൾ ഇരിക്കും കേട്ടോ, ഒരു കേടില്ലാണ്ട്. നമ്മുടെ മാംഗ്ലൂർ സ്റ്റേഷനാണ് കേട്ടോ. അവിടെ ഒരുപാട് ആള് ചെക്ക് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. ക്ലിയർ ആവുന്നില്ല കേട്ടോ, മഴത്തുള്ളി കാരണേ ഗ്ലാസ്സുമിലൊക്കെ നിറച്ച് വെള്ളമാണ്. ഒക്കെ ലൈനായിട്ട് അങ്ങനെ നിൽക്കണം. ഇവിടെയാണ് കുറച്ച് ആൾക്കാർ ഇറങ്ങാനുണ്ടായിരുന്നത്. പിന്നെ രാത്രിയൊക്കെ ഒരുപാട് പേര് ഇറങ്ങിപ്പോയി കേട്ടോ, നമ്മൾ ഉറങ്ങിയ സമയത്തൊക്കെ. ഇത് നേത്രാവതി പുഴയാണ് കേട്ടോ. ഈ പുഴയുടെ പേരില നേത്രാവതി ട്രെയിൻ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. എനിക്ക് വിശദമായിട്ടൊന്നും അറിയില്ല. ഇപ്പതേ നമ്മള് കേരളത്തിലേക്ക് കടന്നു. കാസർഗോഡ് എത്തിയിട്ടോ. നാട്ടിലേക്ക് എത്തിന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതേ നമ്മള് കാസർഗോഡ് സ്റ്റേഷൻ എത്തിയിട്ടോ. ഇവിടെ ഒരു മനുഷ്യൻ പോലും ഇല്ല. ഇതേ നമ്മുടെ ഭാരതപ്പുഴയാണ് കേട്ടോ കാണുന്നത്. പകുതി വെള്ളമായിട്ടൊക്കെ എടുക്കുന്നത്. അല്ലെ നമ്മളെ വെക്കേഷൻ സമയത്തൊക്കെ വരുമ്പോൾ അത് ഇങ്ങനെ തരിച്ചു പോലെ കിടക്കുന്നുണ്ടായിരിക്കും. ഇപ്പതേ പകുതിയോളം വെള്ളമായിട്ടുണ്ട്. ഇത് ശരിക്കും ക്ലിയർ ആവുന്നില്ല കേട്ടോ. അത് എന്താണെങ്കിലേ മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ വെള്ളത്തുള്ളികളെ ഗ്ലാസ് വരുന്ന കാരണം ക്ലിയർ ആവാത്തത്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ. നമ്മൾ തൃശ്ശൂര് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാ. ഒരു മനുഷ്യനില്ല ഇവിടെ, പോലീസുകാർ മാത്രമേ ഉള്ളൂ.
ഉണ്ടോ ഒരാളില്ല, അല്ലെങ്കിൽ തിങ്ങി നിറഞ്ഞ ആൾക്കാരുണ്ട്. ഇവിടെ 2-3 ആളെ ഇറങ്ങാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ ഇതേ നമുക്ക് അവർ ഫോം തന്നിട്ടുണ്ട് കേട്ടോ. ജാഗ്രത പാസ് ഓൺലൈനിൽ എടുത്തവരാണെങ്കിൽ നമുക്ക് ഫസ്റ്റ് പേജ് മൊത്തം ഫില്ല് ചെയ്താൽ മതി. എടുക്കാത്തവരാണെങ്കിൽ 2 സൈഡും ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളവിടെ പാനിയും ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അവരിത് കസേരകളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമുക്ക് കസേരമേലൊക്കെ ഇരിക്കാം. ഇത് ഒരു മനുഷ്യനില്ല കേട്ടോ അവിടെ. മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മള് ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മള് കാറിൽ പോന്നു. കാറ് നമുക്ക് മുന്നേറ്റം വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കൊറോണയ്ക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഓടുന്ന വണ്ടിയാണ്. പിന്നെ അവിടുത്തെ ചെക്കിംഗ് ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ കയ്യിൽ ലഗേജ് ഉണ്ടായിരുന്നു, കാരണം അത് വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരുന്നു. നല്ല ചെക്കിംഗ് ഉണ്ടായിരുന്നു. ബോംബെലത്തെ പോലെയൊന്നും ആയിരുന്നില്ല. കുറേ നേരം നിന്നിട്ടാണ് നമ്മൾ ഓരോരുത്തരെ കയറ്റി വിട്ട് അടുത്ത വണ്ടി വരുമ്പോഴേക്കും നമ്മളോട് വേഗം വേഗം പോകാൻ പറഞ്ഞു. അടുത്ത ട്രെയിൻ വരുമ്പോഴേക്കും അതിലത്തെ ആൾക്കാർ ഇറങ്ങുമ്പോഴേക്കും നമ്മളോട് പോകാൻ പറഞ്ഞു. ഇപ്പം ഇതിൽ കണ്ടോ, ടാക്സിയിൽ അവരിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഡ്രൈവറെ അടുത്ത് ഇരിക്കാൻ പറ്റില്ല. ഇവിടെ കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കാരണം ഡ്രൈവർമാർക്കും കുഴപ്പമൊന്നുമില്ല. അഥവാ കോവിഡ് ഉള്ളവരുണ്ടെങ്കിലും സുരക്ഷയാണ് അവർക്ക്. ഇതേ നമ്മുടെ താണിശ്ശേരി എത്തിയിട്ടാ. താണിശ്ശേരി സെന്ററാണത്. ഇപ്പൊ ഇവിടെ ഒന്നും തീരെ തിരക്കില്ല. ഇതിപ്പോ കാട്ടൂർ ഇരിങ്ങനെ കൂടെ റൂട്ടാണ് കേട്ടോ ഞങ്ങളുടെ. ഇവിടെ ആൾക്കാരൊന്നും ഇല്ല. ഇതാ നമ്മുടെ വീട് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ വീട്. ഇറക്കി. നമ്മുടെ വീട്ടിൽ ആരും ഇല്ല കേട്ടോ. നമ്മള് വെക്കേഷൻ വരുമ്പോ മാത്രം താമസിക്കുന്നതാണ്. അത് കഴിഞ്ഞ് നമ്മളെ വീട് പൂട്ടിട്ട് പോവുക ചെയ്യാ. തൊട്ടടുത്ത് തന്നെ തറവാടുണ്ട് കേട്ടോ. അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പോൾ അമ്മ അവിടെ ഒരു പീടിയടക്കം കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കടടക്കം വാങ്ങിച്ചു കൊണ്ടുവന്ന പോലെ വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ചേട്ടത്തിയും വെളിച്ചെണ്ണയും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. 2 പേരും കൂടി എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ചക്ക കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ചക്ക നമുക്ക് ഇപ്രാവശ്യം തീരെ കിട്ടിയില്ല. 2-3 ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ ഫുഡൊക്കെ തയ്യാറാണ് കേട്ടോ. ഇവിടെ ചേട്ടത്തി കറികൾ, കാബേജ്, പിന്നെ പപ്പടം, പിന്നെ ഇതെന്താ സാമ്പാർ കൊണ്ടുവന്നിട്ടുണ്ട്. അമ്മയുടെ മോരുകറി, പിന്നെ അച്ചാറ്, പഴം, ചോറ് എല്ലാം റെഡി അവിടെ. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ പോവാണ്. അപ്പം ഇനി നമുക്ക് നാട്ടിലത്തെ വിഭവങ്ങളും ക്വാറന്റൈൻ ദിനങ്ങളൊക്കെ ആയിട്ട് ആ വീഡിയോസൊക്കെ ഇനി കാണാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാനിടുന്ന നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കും. അപ്പോൾ നമുക്ക് പിന്നെ കാണാം.